യോ ഗൈസ് വെൽക്കം ബാക്ക് ടു ഹേസൽ വ്ളോഗ്സ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. രാവണ യുദ്ധം തലൈവർ 171, 2 വാച്ച് 4 വാച്ച്. പക്ഷെ എൻ്റെ പൊന്നളിയ, ഇൻസ്റ്റയിലായാലും യൂട്യൂബിൻ്റെ വീഡിയോസിലായാലും ഇവരെയൊക്കെ കൊണ്ട് തോറ്റെന്ന് പറയാം. ഏറ്റവും കൂടുതൽ എനിക്ക് ഇൻസ്റ്റയിൽ വരുന്ന മെസ്സേജസ് ആണ് കേട്ടോ. കുറേ അന്തങ്ങളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അവർക്ക് അത് ഒരു പെർമനൻറ്റ് നെയിം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ അന്തങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ റോബിൻ്റെ കുറേ അന്തങ്ങൾ വന്നിരുന്നിട്ട് നിനക്കൊന്നും ഇപ്പോൾ ഒന്നും പറയാനില്ലേടാ, നിനക്കിപ്പോൾ എന്താ, നിനക്കൊന്നും പണയാനില്ലേ, റോബിൻ കഷ്ടപ്പെട്ട് ചെയ്തത് ഇപ്പം മറ്റേ ലോകേഷ് കൊണ്ടുപോയത് കണ്ടോന്നു. സംഭവം വേറെ ഒന്നുമല്ല, തലൈവർ 171 താണ്ട പുതിയൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. പോസ്റ്ററിൽ 4 വാച്ചാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ അലറലെണ്ണൻ കുറേ വീഡിയോ മറ്റേ ഇതൊക്കെ ചെയ്ത് കുറേ ട്രോളൊക്കെ ഏറ്റ് മേടിച്ചതായിരുന്നു, ജനപ്രിയ നായകൻ അങ്ങനെയൊക്കെ. ഈ ഒരു പോസ്റ്ററിൻ്റെ താഴെ ഞാനും ഉണ്ട് കേട്ടോ ട്രോളിൻ്റെ കൂടെ. ശരി, ഈ ഒരു പോസ്റ്ററും കാര്യങ്ങളും കണ്ടില്ല, അതിൽ മറ്റേ മോഹൻലാലിൻ്റെ റെഫറൻസ് ആണ്, താടി വെച്ചിട്ടുണ്ട്, ലൂസിഫർ എമ്പുരാനിലൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് അറിഞ്ഞ് തള്ളിയ കുറേ കഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇപ്പോൾ ലോകേഷ് കനകരാജിൻ്റെ ഇൻസ്റ്റാ പേജിൻ്റെ താഴെ റോബിൻ്റെ മറ്റേ തലൈവറിൻ്റെ പോസ്റ്റിൻ്റെ താഴെ റോബിൻ്റെ കുറേ ഫാൻസുകാർ കിടന്നങ്ങ് അഴിഞ്ഞാടുക. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, എൻ്റെ പൊന്നളിയ അണ്ണൻ്റെ പോസ്റ്റർ കോപ്പി അടിച്ചേ, റോബിൻ റെഫറൻസ് വാച്ചെന്ന്. പിന്നെ കുറേ പേര് ട്രോളൊന്നും ഉണ്ട്. 4 വാച്ച്, 2 റോബിൻ്റെയും 2 തലൈവറിൻ്റെയും. സംഭവം എല്ലാം അവിടെ ഇരിക്കട്ടെ. എടാ, ഞാൻ ലേശം ബോധവും വിവരവും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുറേ എണ്ണം വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ലൈവിലൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് മറ്റത് ചെയ്ത് മറിച്ചത് ചെയ്ത് റോബിൻ്റെ മറ്റേ വാച്ച് വെച്ചപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ട്രോളാനായിരുന്നു സമയം, ഇപ്പം എന്താ ആർക്കും ട്രോളുണ്ടേ, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ രജനീകാന്തിനെ നിങ്ങൾ ട്രോളി നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു ലൈവ് വീഡിയോ ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് അവരുടെ അടുത്തൊക്കെ സഹതാപം മാത്രമേ തോന്നുള്ളൂ. കാരണം ഇത്രയ്ക്ക് വിവരമില്ലായ്മ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവൻ സത്യം പറഞ്ഞാൽ റോബിൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കേരളത്തിലെ ഒരു പൊതുശല്യമായി മാറിയിരിക്കുക പബ്ലിക്കിന്. അതേപോലെ തന്നെ ഇവൻ്റെ അന്തം ഫാൻസുകാരും ഇപ്പം സത്യം പറഞ്ഞ ഒരു പൊതുശല്യം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇത്രയും ഒരു രജനീകാന്തിൻ്റെ ഇതിനെ ഈ ഒരു പോസ്റ്ററിനെ വെച്ച് ട്രോളാൻ മാത്രം പറയാൻ വേണ്ടി വിവരമില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ, വിവരമില്ല. ഈ ഒരു വാച്ചിൻ്റെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് അത് ആരാണ് ആ സിനിമ എടുക്കുന്നത്? ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ലോകേഷ് കനകരാജിനെ അറിയപ്പെടുന്നത് പോലും LCU എന്നാണ്. LCU എന്ന് പറഞ്ഞാൽ ലോകേഷ് കനകരാജിൻ്റെ യൂണിവേഴ്സൽ എന്നുള്ള ഒരു ഇതാണ്, ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്നാണ് ആ ഒരു LCUവിനെ പറയുന്നത്. അപ്പം നമ്മുടെ ലോകേഷ് എടുത്തിട്ടുള്ള എല്ലാ പടവും അറിയാം. LCU എന്ന് പറയുന്നത് അവൻ എടുത്തിട്ടുള്ള കൈദി മുതലുള്ള എല്ലാ സിനിമേനെയും കൊണ്ടുവന്ന് ഒരു ഹിൻറ്റ് കൊടുത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കും ഈ ഒരു മൂവീൻ്റെ ഒരു പാർട്ടായിട്ട് അതിൽ വരുന്ന രീതിയിൽ. അതിനെയാണ് LCU കണക്റ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്ററിൽ ആ ഒരു വാച്ചിൻ്റെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഈ പറയുന്നതാണെങ്കിൽ ലോകേഷ് കനകരാജിൻ്റെ സിനിമകളും ബാക്കിയുള്ള സിനിമകളും കാര്യങ്ങളും എല്ലാം കാണുന്ന എല്ലാ മലയാളികൾക്കും ഇല്ലെങ്കിൽ തമിഴന്മാർക്കും എല്ലാവർക്കും അറിയാം ഈ ഒരു റെഫറൻസ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ റോളക്സ്, സൂര്യയുടെ റോളക്സ് എന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു ബേസ്, ആ ഒരു കണക്ഷൻ്റെ ഒരു എന്താ പറയുക ഒരു ഹിൻറ്റ് എന്നുള്ള ഒരു രീതിയിലാണ് ഇത് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിന് വന്നിരുന്ന് പറയുക നമ്മുടെ റോബിൻ്റെത് കോപ്പി അടിച്ച് ലോകേഷ് കൊണ്ടുപോയി മറ്റതാണ് മറിച്ചതാണ്, അവനെ കളിയാക്കാൻ പറ്റുമോ, ഇങ്ങനെയാണെന്നൊക്കെ. എൻ്റെ പൊന്നളിയ, ഞാനൊരു കാര്യം പറയട്ടെ, ലോകേഷ് ഒരിക്കലും എൻ്റെ ശത്രുവിൻ്റെ മറ്റേ വാച്ച് ഒന്ന് കിട്ടിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ ശത്രുവിൻ്റെ സമയം നോക്കണം, എൻ്റെ സമയം നോക്കണമെന്ന് പറഞ്ഞ് ഒരു കൊടുത്തും വന്ന് വീഡിയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു പോസ്റ്റർ, റോബിനൊരു പോസ്റ്റർ ഇട്ടപ്പോൾ ഒരു ട്രോളും വന്നില്ല. എന്തിനാണ് ആ വാച്ച് എന്നുള്ളൊരു ചോദ്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ 2 വാച്ച് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു മറ്റേ ഇൻ്റർവ്യൂവിലോ എന്തോ ഒരാൾ വന്ന് 2 വാച്ച് എന്തിനാണെന്ന് ചോദിച്ചപ്പം പൊട്ടനെ പോലെ വന്നിരുന്നിട്ട് ഒരു വാച്ച് എൻ്റെ സമയം നോക്കാൻ, ഒരു വാച്ച് എൻ്റെ ശത്രുവിൻ്റെ സമയം നോക്കാൻ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ മണഞ്ഞുകൊണ്ടാണ് ആളി ഇങ്ങനെ കയറി റോക്കറ്റിൽ പോയി ജോവാഗ്രഹം എല്ലാം കണ്ട് ബുധനൊക്കെ കണ്ട് ഇങ്ങ് തിരിച്ചു വന്നത്. പിന്നെ തലൈവറിൽ ഈ ഇട്ടിരിക്കുന്ന റെഫറൻസ് എന്താണെന്ന് എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും നല്ല രീതിക്ക് അറിയാം. അത് ഈ പറഞ്ഞ കണക്ക് ഈ മണ്ടനെ മാത്രം കണ്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന, ഇല്ലെങ്കിൽ പുറലോകമായിട്ട് ഒരു ബന്ധവും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മണ്ടൻ്റെ മാത്രമായിട്ടുള്ള ഫാൻസുകാർ, ഈ മണ്ടൻ എന്ത് തിന്നോ പെടുത്തോ തൂറിയോ എന്നുള്ള അപ്ഡേറ്റ് തിരക്കി നടക്കുന്നവർ മാത്രമേ ഇതറിയാൻ പാടില്ലാതെ ഉള്ളൂ. ബാക്കിയുള്ള വിവരമുള്ള എല്ലാവർക്കും നന്നായിട്ട് എന്തായാലും അറിയാം. അതുകൊണ്ട് അവരെ പോയി ട്രോളാനും പിടിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. നിൻ്റെയൊക്കെ റോബിൻ്റെ റെഫറൻസ് ഇത് ഞാൻ ചെയ്യേണ്ട എന്ന് കരുതിയത് എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് ഇന്ന് കരഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുക ഓരോരുത്തരും. ഒരുപാട് പേര് വന്ന് ഇന്ന് മെഴുകുക. അപ്പോൾ ഹേസൽ വ്ളോഗ്സ് സൈനിങ് ഓഫ്. ബൈ.